ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്നത്തെ റെസിപ്പീനെ പറ്റി പറയാമെന്നെങ്കിൽ, ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് സക്സസ് ആയിട്ട് ആഹാ ഇത് അടിപൊളിയാണല്ലോ എന്ന് എനിക്ക് തന്നെ തോന്നിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നല്ല ഒറിജിനൽ പ്യുർ ഹോം മെയ്ഡ് മിൽക്ക് പൗഡറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം, എനിക്ക് എന്തായാലും ഇഷ്ടമാവും. എന്നിട്ട് കമൻറ്റും ലൈക്കും എല്ലാം ചെയ്യാം കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് ഏട്ടാ വേണ്ടു. ആദ്യം തന്നെ ഞാനൊരു പാൻ എടുത്ത് വെച്ചിന് അതിലേക്ക് ഒരു ലിറ്റർ പാൽ ഒഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ലിറ്റർ ഉണ്ടാകുന്ന ഉണ്ടാക്കുന്നത്. അങ്ങക്ക് വേണമെങ്കിൽ ഒരു അര ലിറ്റർ ഉണ്ടെന്ന് ഉണ്ടാക്കിയാൽ കുറച്ച് ക്വാണ്ടിറ്റി കുറവായിരിക്കും കേട്ടോ. അപ്പം ഞാൻ പാലിതാ അടുപ്പിലേക്ക് വെച്ചിന്. ഇനി ഇതാദ്യം നല്ലോണം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പാൽ ഒന്ന് തിളപ്പിക്കുക. തിളച്ച് തുടങ്ങിയാൽ പിന്നെ ഇനി ഇത് വേണ്ടത് ഇത് ഫുള്ളായിട്ട് വറ്റിച്ചെടുക്കലാണ്. വറ്റിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ എടുക്കുന്ന ഈ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്ന പാത്രം കുറച്ച് അടി കട്ടിയുള്ളത് എടുക്കുക. ഒന്നുകിൽ ഇങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ എടുക്കുക, അല്ലെങ്കിൽ നല്ലോണം അടി കട്ടിയുള്ള പോലത്തെ പെട്ടെന്ന് കരിഞ്ഞു പോകാത്ത ടൈപ്പ് പാത്രം ഉണ്ടാവില്ലേ, അങ്ങനത്തെ വേണം കേട്ടോ എടുക്കാൻ. അല്ലെങ്കിൽ ഇങ്ങനെ പാൽ തിളച്ച് വറ്റി വരുന്ന സമയത്ത് അതിൻ്റെ അടിക്കെല്ലാം പിടിച്ചു പോകും. പിന്നെ ഇത് ആദ്യമൊന്നും ഒരേ ഇളക്കിക്കൊണ്ട് നിൽക്കണമെന്നില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ തന്നെ തിളച്ച് പൊങ്ങാണ്ട് അങ്ങനെ തന്നെ വെച്ചാൽ മതി. എങ്ങനെയാലും ഇത് മൊത്തത്തിൽ വറ്റിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് നല്ലോണം കുറുകി വരുന്ന സമയത്ത് ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോകും. ഇത് കട്ടിയായി വരുന്നതിന് ഇങ്ങനെ അടുക്ക് ഒട്ടിപ്പിടിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാവും, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക ഒന്ന് കുറുകി വരുന്ന സമയത്ത്. പിന്നെ ഇല്ലേ, ഈ പാൽപ്പൊടി ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ട് എനിക്ക് കുറേ അസംഷൻസ് ഉണ്ടായിരുന്നു. എന്തെല്ലോ ഇനു ഞാൻ ചിന്തിക്കൽ, ഇത് മെയിനായിട്ട് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് അറിയില്ലല്ലോ. കുറച്ച് കാലം മുന്നേ വരെ എനിക്ക് അറിയില്ലേനു ഇതെങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ള. ഞാൻ ആദ്യമെല്ലാം ചെറുതിലെല്ലാം വിചാരിക്കൽ കുറേ പാലെടുത്തിട്ടൊരു പാത്രത്തിൽ പുറത്ത് വെയിലത്ത് വെച്ചിട്ട് അത് ഉണക്കിയിട്ട് ലാസ്റ്റ് അത് ഉണങ്ങി ഉണങ്ങി ലാസ്റ്റ് പാൽപ്പൊടി ആവും എന്നല്ലേനു ആദ്യം വിചാരിക്കൽ. പിന്നെ വിചാരിക്കും പിന്നെ മൈദയിൽ പാലൊഴിച്ച് ഉണക്കൽ, മൈദപ്പൊടിയിൽ പഞ്ചസാര ഇടൽ, അങ്ങനെ എന്തെല്ലോ ചിന്തയേനു. ഇത് ശരിക്കും ഇതിൻ്റെ ഇടക്കാണ് ഇങ്ങനെയും പാൽപ്പൊടി ഉണ്ടാക്കാന്നുള്ളത് അറിഞ്ഞിന്. പിന്നെ കുറച്ച് വലുതായാലും വിചാരിക്കും ഈ പാൽപ്പൊടിയിൽ പാലിൻ്റെ കണ്ടൻറ്റേ ഉണ്ടാവില്ല, ഫുള്ള് കെമിക്കലായിരിക്കും, അങ്ങനത്തെ പല പല ചിന്തകളാണ്. ഒന്നുകിൽ നിങ്ങളും അങ്ങനെയെല്ലാം ചിന്തിക്കലുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ പാൽ ഏകദേശം വറ്റി വന്നേന്. പിന്നെ ഇതിങ്ങനെ കുറുകി വരുന്ന സമയത്ത് ഈ പാത്രത്തിൻ്റെ സൈഡിലെല്ലാം കണ്ട ഇങ്ങനെ പാൽപ്പാട പോലെ ഒട്ടിപ്പിടിച്ചിട്ട്, അപ്പോൾ അതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത്രയും പോർഷൻ വേസ്റ്റ് ആവും, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ കുറച്ച് ഹാർഡായി പോവും. ഇടയ്ക്കിടയ്ക്ക് സ്പൂൺ കൊണ്ട് ആ സൈഡിലൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. പിന്നെ ഇതാ ഇത് ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ അടിയിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ ആ ഒട്ടിപ്പിടിച്ച സ്ഥലം ഒന്ന് കളറ് ചേഞ്ചായി പോവും വേഗം, അതുകൊണ്ട് അതിന് മുന്നേ ഇടയ്ക്കിടയെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് ഏകദേശം വറ്റി വന്നിന്. ഇനി കുറച്ച് സമയം കൂടി വേണം, ഒന്നുകൂടി ഒന്ന് സെറ്റാവണം. ഒരു മാവ് പോലെയാണ് കേട്ടോ, അധികം തിക്കുള്ള മാവല്ല, എന്നാലും അതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് മൊത്തത്തിൽ അങ്ങ് പോകണം. ഇങ്ങനെ നല്ലോണം കുറുകി വരുന്ന സമയത്ത് ഫ്ലെയിം ഒരു മീഡിയം ടു ലോയിൽ വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പറഞ്ഞ പോലെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഇതാ ഇത് ഈ ഒരു ലുക്കിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം, ഇത്രയും മതി. ഇത് ഭയങ്കര ഹാർഡായിട്ടൊന്നും ഇല്ല, ജസ്റ്റ് ഒരു ലൂസ് മാവ് പോലെ അതിന് അങ്ങനെ തന്നെ. ഇനി ഇതിൻ്റെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇതാ ഇതിൻ്റെ ഒരു ഇത് കണ്ട, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വേണ്ടത്. ചെറുതായിട്ട് കൈമിൽ ഒട്ടിപ്പിടിക്കുന്നതിലുണ്ട്, അപ്പോൾ അങ്ങനെയാണ് ഇത് വേണ്ടത്. ഇപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിന്, ഇത് കുറച്ച് സമയം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇതൊരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇങ്ങനെ നല്ലോണം ചൂടാറിയിന്. ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത പ്രോസസ്സ്, രണ്ടാമത്തെ പ്രോസസ്സ്, ഇത് നല്ലോണം ഉണക്കിയെടുക്കലാണ്. അപ്പോൾ ഞാനിത് ഉണക്കിയെടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടി മാത്രം ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് എടുത്തിട്ട് അതിനെ ഒന്ന് പരത്തിയിട്ട് ഇങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഇത് നല്ലോണം ഡ്രൈ ആവണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലോണം ഡ്രൈ ആയിട്ട് നമുക്കിത് പൊടിക്കാൻ വേണ്ടി പറ്റണം. അപ്പോൾ ഞാനിത് ഇങ്ങനെ ചെയ്താൽ ഇതിപ്പം നല്ല തിന്നായിട്ടല്ലേ ഞാൻ ആക്കുന്നത്, ജസ്റ്റ് ഒന്ന് പരത്തിയിട്ടാണ് വെക്കുന്നത്.
ഉണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പം ഇങ്ങനെ അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ എടുത്തിട്ട് ഒരു റോളർ വെച്ച് നല്ലോണമൊന്ന് പരത്തിയിട്ട് അധികം കട്ടിക്കില്ലാണ്ട് പരത്തി വെച്ചാലും പെട്ടെന്ന് ഡ്രൈ ആവട്ടാണ്. അപ്പം ഇങ്ങനെ ചെയ്താലും ഒന്നുകൂടി ഫാസ്റ്റായിട്ട് ഡ്രൈ ആവും. പിന്നെ ഇതിങ്ങനെ നല്ല തടിയിൽ തന്നെ വെച്ചാൽ ഡ്രൈ ആവാൻ കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനിത് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് ആക്കട്ടെ. ഇതിപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ, അതുകൊണ്ട് വേഗം ഇങ്ങനെ ആക്കി ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കി തീർക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഇത് ഞാൻ മൊത്തത്തിലാക്കി എടുത്തതിന്. ഇനി ഇത് നമുക്ക് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് ആക്കി തീരുന്ന സമയം കൊണ്ട് തന്നെ ആദ്യം ആക്കിയതെല്ലാം ഏകദേശം ഡ്രൈ ആയിട്ടാണ്. ഇത് വേഗം ഡ്രൈ ആവുന്ന സംഭവമാണ്. ഇനി ഇതിപ്പോൾ ഞാൻ ഒരു 2-3 മണിക്കൂർ വെയിലത്ത് വെക്കാൻ പോവാന്ന്. വെയിലത്തല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ കുറച്ച് അധികം സമയം എടുക്കുമെന്നേ ഉള്ളൂ ഡ്രൈ ആവാൻ. പെട്ടെന്ന് ഡ്രൈ ആവണമെങ്കിൽ വെയിലത്ത് വെച്ചോ, അല്ലെങ്കിൽ ഫാനിൻ്റെ താഴെയോ, അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ കുറച്ച് കൂടുതൽ സമയം എടുത്തിട്ടാണെങ്കിലും ഇത് ഡ്രൈ ആയിട്ട് കിട്ടും. ഇതാ ഇത് ഞാനൊരു 2-3 മണിക്കൂർ നല്ല വെയിലത്ത് വെച്ചതാണ്. ഇതിങ്ങൾ ഇങ്ങനെ നല്ല എന്താ പറയുക, ഇങ്ങനെ സൗണ്ട് വരുന്ന പോലെ നല്ലോണം ഡ്രൈ ആവണം കേട്ടോ. പിന്നെ ഇത് പൊട്ടിച്ച് നോക്കുക, ഉള്ളെല്ലാം ഡ്രൈ ആയിനോന്ന്. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് നേരെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇടുക. പൊടിക്കുന്ന ജാറുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഇടുക. ഇനി ഇതിലേക്ക് ഒരൊറ്റ സാധനം വേണ്ടു. ഇതാ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. അപ്പോൾ പഞ്ചസാര ഇടുന്ന നമ്മൾ വാങ്ങുന്ന പാൽപ്പൊടിക്ക് ചെറിയൊരു മധുര ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടും. പിന്നെ പഞ്ചസാര ഇട്ടാൽ ഒന്നുകൂടി ഫൈനായിട്ട് ഇത് പൊടി ഇട്ടാം. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് നല്ലോണം ഉണങ്ങണം. ഇതിൻ്റെ ഉള്ളെല്ലാം ഒന്ന് പൊട്ടിച്ച് നോക്കുക, നല്ലോണം ഉണങ്ങിനു എന്നുള്ള. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് തുറന്നിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കുന്ന. അപ്പോൾ പഞ്ചസാരൻ്റെ അളവ് കുറച്ച് കുറവുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് പൊടിയാനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 1¼ ടേബിൾ സ്പൂൺ കൂടി പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ ടോട്ടലി ഞാൻ 1¾ ടേബിൾ സ്പൂൺ പഞ്ചസാര അതിലേക്ക് ഇട്ടേനെ. ഇതാ ഞാനിത് നല്ല ഫൈനായിട്ട് പൊടിച്ചിന്. പിന്നെ ഇത് കുറച്ച് കൂടുതൽ സമയം എടുത്തിട്ട് നിർത്തി നിർത്തിയിട്ട് പൊടിക്കുക. അതെന്താന്ന് പറഞ്ഞാൽ ഒരേ ഇങ്ങനെ ഒരൊറ്റ സ്പീഡിൽ പൊടിക്കുമ്പോൾ മിക്സീൻ്റെ ചൂട് കൂടും. അപ്പോൾ അത് ഇതിലൊരു നനവ് പോലെ വരും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തിയിട്ട് നല്ല മാക്സിമം ഫൈനാക്കി പൊടിക്കുക. അങ്ങനെ ഇതാ നമ്മളെ അടിപൊളി ഹോം മെയ്ഡ്, ഒരു പ്രിസർവേറ്റീവ്സും മായവും ഒന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് പാൽപ്പൊടിയാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും ഇതെല്ലാമാണ് പ്യുവർ ഒറിജിനൽ എന്ന് പറയാൻ പറ്റുന്ന പാൽപ്പൊടി. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കിട്ടാ. നമുക്ക് ഇത് എപ്പോഴും ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് യൂസാക്കാനൊന്നും പോകുന്നില്ല, എന്നാലും ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും പക്കാ പാൽപ്പൊടിൻ്റെ തന്നെ ടേസ്റ്റ്. പിന്നെ ഓവർ ഫ്ലേവറും ഒന്നുമില്ല, അത് എന്തെങ്കിലും ആർട്ടിഫിഷ്യൽ ഫ്ലേവറിൽ ഉണ്ടാവും വാങ്ങുന്ന പാൽപ്പൊടിക്ക്. അപ്പോൾ അങ്ങനത്തെ ഫ്ലേവറൊന്നുമില്ല, പക്ഷേ സംഭവം അടിപൊളിയാട്ടാ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ചായ ആക്കിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ചായക്ക് മാത്രമല്ല നമ്മൾ പാൽപ്പൊടി യൂസാക്കുന്ന എല്ലാത്തിനും ഇത് യൂസാക്കുക കേട്ടോ. പിന്നെ അത് പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ഇതാ കണ്ട നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പാൽപ്പൊടി എങ്ങനെയാണോ അങ്ങനെ തന്നെ. പിന്നെ ഇത് പൊടിക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങളെ ചെറുതിലെല്ലാം ഇങ്ങളെ മനസ്സിലുണ്ടാകുന്ന ഈ അസംഷൻസ് ഉണ്ടാവില്ലേ പാൽപ്പൊടിനെ പറ്റി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്, അപ്പോൾ അതൊന്ന് കമൻ്റ് ആക്കി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു, ബൈ ബൈ.